ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം കൊല്ലം നിഷ്പ്രയാസം ജയിച്ചു. രണ്ടാം ക്ലാസ് ബി ഡിവിഷൻ കുഞ്ഞൻ സാറിൻ്റെതാണ്. സ്കൂളിൽ ചേരുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞൻ സാറിനെ പറ്റിയുള്ള ഭീകര കഥകൾ പറഞ്ഞു കേട്ടിരുന്നു. ഒരു ഡസ്റ്റർ തലയിൽ കെട്ടി മരച്ചില്ല അലങ്കാരമായി അതിൽ കുത്തി നിർത്തി ഒരു കുട്ടിയെ ബെഞ്ചിൽ കയറ്റി നിർത്തിയിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നീട് ഒരു കുട്ടിയുടെ കയ്യെഴുത്ത് കോപ്പി വലിച്ചെറിഞ്ഞിട്ട് ജനാല വഴി പുറത്തേക്ക് പറന്നുപോയി പടിഞ്ഞാറ് മുറ്റത്ത് ചെന്ന് വീഴുന്നതും കാണുവാനിട വന്നു. അടിയും കരച്ചിലും അട്ടഹാസവും കേട്ടിട്ടുണ്ട്. ദൈവമേ, രണ്ടാം ക്ലാസ്സിൽ കുഞ്ഞസാറിൻ്റെ ക്ലാസ്സിൽ പഠിക്കുവാൻ ഇടവരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. എന്നിട്ടിപ്പോൾ വന്നെത്തിയിരിക്കുന്നത് അവിടെ തന്നെ. രണ്ടാം ക്ലാസ്സിൽ തോറ്റു കിടന്നിരുന്ന ചില കുട്ടികൾ ഞങ്ങൾ നവാഗതരെ കൂടുതൽ ഭയപ്പെടുത്തി. ചെവി പിടിച്ച് തിരുമിയാൽ തൊലി പോകും, പേനയുടെ നിബ് ചേർത്ത് തുടയിൽ പിച്ച് ചോര വരുത്തും. ഇത്തരം സന്തോഷകരമായ അറിവുകൾ ഉത്സാഹത്തോടെ അവർ ഞങ്ങൾക്ക് നൽകി. ഞങ്ങൾ ശരിക്കും ഭയന്ന് വിറച്ചു. ഞങ്ങളുടെ ഭയം അവർക്ക് ഹരമായി. നിനക്ക് രണ്ടിൻ്റെ പെരുക്കപ്പെട്ടി അറിയാമോ? ഇല്ല. എന്നാൽ നിനക്ക് കിട്ടും. എൻ്റെ ഭയം ഇരട്ടിയായി. ദൈവമേ, കുഞ്ഞൻ മാസ്റ്റർ ചത്തുപോകണമേ, ഞാൻ പ്രാർത്ഥിച്ചു. അല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും? സ്കൂൾ തുറന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സാർ വന്നില്ല. ക്ലാസ് നാഥനില്ല, കളരിയായി. അതിരുകളിൽ നിരനിരയായി നിന്നിരുന്ന അരണമരങ്ങളിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന കായകൾ ശേഖരിച്ച് കുട്ടികൾ പരസ്പരം എറിഞ്ഞു കളിച്ചുകൊണ്ട് ദിവസങ്ങൾ കഴിച്ചു. ഒരാളും നിയന്ത്രിക്കാനില്ല. കിഴക്കുവശത്തിരിക്കുന്നവർ പടിഞ്ഞാറ് വശത്തിരിക്കുന്നവർക്കെതിരെ എറിയും, പടിഞ്ഞാറിരിക്കുന്നവർ കിഴക്കിരിക്കുന്നവരെയും എറിയും. യുദ്ധം തന്നെ, പോരാട്ടത്തിൻ്റെ ആവേശമായിരുന്നു. ആരുമില്ല നിയന്ത്രിക്കാൻ. എന്തൊരു സ്വാതന്ത്ര്യമായിരുന്നു! എല്ലാ കുട്ടികളും യുദ്ധത്തിൽ പങ്കെടുത്ത് പോരാട്ടത്തിൻ്റെ ആവേശം ആസ്വദിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇതാ വന്നിരിക്കുന്നു കുഞ്ഞൻ സാർ. ക്ലാസ്സിന് പുറത്തുനിന്ന് ഞങ്ങളെ എല്ലാം ഒന്ന് നോക്കി കണ്ടു. ഞങ്ങൾ നിശബ്ദരായി. അദ്ദേഹം തിരിഞ്ഞു നടന്നു. പടിഞ്ഞാറ് ജനലക്കടുത്ത് ഒരു ബെഞ്ച് കിടന്നിരുന്നു. രണ്ടാം മുണ്ട് വിരിച്ച് അവിടെ കിടന്നു. ഉച്ചവരെ നല്ല അച്ചടക്കത്തോടെ ഞങ്ങൾ ക്ലാസ്സിലിരുന്നു. സാറിന് സുഖമില്ല, ഞങ്ങൾക്ക് മനസ്സിലായി. പിറ്റേന്ന് മുതൽ സാർ വന്നില്ല, ലീവിലാണ് എന്ന് അനുമാനിച്ചു. സ്കൂളിൻ്റെ മുൻവശത്ത് ഉയരത്തിൽ ആൾമറയൊക്കെ കെട്ടിയ നല്ല ഒരു കിണറുണ്ടായിരുന്നു. കുട്ടികൾ റെയിലിൽ നിന്ന് കല്ലെടുത്ത് കൊണ്ടുവന്ന് കിണറ്റിലിടും. സ്ലേറ്റ് പെൻസിലിൻ്റെ കഷ്ണങ്ങളിടും. അതൊക്കെ നേർച്ചയാണെന്ന് പറയുന്നു. കണക്കും അർത്ഥവും പഠിക്കാതെ വരുമ്പോൾ തല്ലുകൊള്ളാതിരിക്കുവാനുള്ള നേർച്ച. അടി എല്ലാ ക്ലാസ്സിലും സുലഭമായിരുന്നുവല്ലോ. വഴിയിൽ കുടിവെള്ളം കിട്ടുന്ന പൈപ്പുള്ളതിനാൽ കിണറിനെ ആശ്രയിക്കേണ്ടിയിരുന്നില്ല. പൈപ്പ് വരുന്നതിന് മുമ്പ് വലിയ സേവനം നൽകിയിരിക്കും ആ കിണർ. കിണറ്റിൽ കല്ലും മറ്റുമിടരുന്ന സാറന്മാർ പറയുമായിരുന്നു. നേർച്ചയിടാതെ സമാധാനമുണ്ടാക്കാത്ത കുട്ടികൾ അത് ചെയ്തിരുന്നു. ഗീവർഗീസ് പുണ്യാളൻ്റെ ഒരു കുരിശുപള്ളി അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴുമുണ്ട്. കുഞ്ഞൻ മാസ്റ്റർ മരിച്ചു പോകാൻ കുട്ടികൾ പ്രാർത്ഥിക്കുകയും പള്ളിയിൽ നേർച്ചയിടുകയും മെഴുകുതിര് കത്തിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ ഒരു ചെമ്പുകാശ് കയ്യിൽ വന്നപ്പോൾ ഞാനത് നേർച്ചപ്പെട്ടിയിലിട്ടു. ഒരു ദിവസം ക്ലാസ് സമയത്ത് കൂട്ടമണിയടിച്ചു. എല്ലാ ക്ലാസ്സും വിട്ടു. കുഞ്ഞൻ മാസ്റ്റർ മരിച്ചുപോയി എന്ന് കുട്ടികൾ പറഞ്ഞു. കുഞ്ഞൻ മാസ്റ്ററുടെ ക്ലാസ്സിലെ കുട്ടികൾ ഒരു പ്രത്യേക ആന്തരിക സമാധാനത്തോടെ വീട്ടിലേക്ക് മടങ്ങി. പിന്നീട് അറിഞ്ഞു അത് മൂപ്പു സ്ഥാനത്തെത്തിയ കൊച്ചി രാജകുടുംബത്തിലെ ഒരു തമ്പുരാൻ തീപ്പെട്ടതായിരുന്നു അത്രേ. കൊച്ചി രാജകുടുംബത്തിൽ പ്രായം ചെന്ന കിരീടാവകാശികൾ വളരെ പേരെ ഉണ്ടായിരുന്നു. അവർ മരിക്കുമ്പോൾ തീപ്പെട്ടുവെന്ന് ആചാരവാക്കാണ് പറയുക. കുറച്ച് ദിവസം കഴിഞ്ഞ് കുഞ്ഞൻ മാസ്റ്റർ മരിച്ചു. പാവം സാർ, അദ്ദേഹം എന്നെ പഠിപ്പിച്ചിട്ടില്ല, ശാസിച്ചിട്ടില്ല, ശിക്ഷിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ അദ്ദേഹം മരിക്കുവാൻ പ്രാർത്ഥിച്ചു. ഭയം കൊണ്ടാണ്. മറ്റു കുട്ടികളും അങ്ങനെ ചെയ്തു. അറിവില്ലാതെ ഭയം കൊണ്ട് ചെയ്തു പോയ ഈ തെറ്റ് അദ്ദേഹം പൊറുക്കട്ടെ. മാപ്പ്.